Hi students, in the class we have a new chapter. The chapter is called Nuclear Fission and Fusion. You class have a concept in the class. That's why we will discuss in the class. Okay, so what is nuclear fission? Nuclear fission is the process of splitting of heavier nuclei into smaller nuclei by liberating energy. That's why we nuclear fission. By the historical background, this is the class starting. So, when uranium was bombarded with the neutrons, it was found that beta active products resulted, following by whole chain of beta reaction products. So, 92 uranium 238 bombarded a neutron. So, that excited level a particle. It was recognized that more than one neutron was produced. Have and Stroman in 1939 proved that the product might be consistent of two large fragments, which they identified as barium and krypton. Upon that divided I, barium, krypton, divided I in another condo. Amfrisch and Mellner in 1939 used the word fission to describe the process which takes place when a heavy nuclei is caused to break down into two roughly equal parts, known as fission of fragments. Bidhineyana fission ennu parayunna heavy nuclei into smaller nuclei. In this process, neutrons are also emitted with the release of considerable energy. This process has been also be observed to occur when heavy nuclei are bombarded with protons, neutrons and alpha particles, or even electrons and gamma rays. Further work showed that lighter elements could also be fissioned by heavy high energy particle, as an example in the case of copper. Protons, neutrons, alpha particles, electrons, gamma rays, fission process. So, if you need to guide you can see copper is a nuclei. There is a high energy particle which is split. Sodium potassium is split. This process is called fission. And here, there are fissions available. Types of fission. Thermal fission. Since thermal neutrons, thermal neutron added negligible energy to fissionable nucleus. It is clear from semi-empirical mass formula that the fission of the nuclei in which the compound nuclei are of even-even structure takes place. Even the thermal neutrons fission, uranium-235 and plutonium-239 by thermal neutrons are the most important reaction. But thermal neutrons and neutrons in the heat and supply energy fission. Other heavy nuclei matra patulo uranium-235, plutonium-239. Reactions fast fission. Other isotopes of uranium and other elements which form compound nuclei or even odd structure enter into reactions of fast neutrons. Neutrons in the speed, that speed is greater than 1 mega electron volt. If 1 mega electron volt and speed neutron then hit that kind of fission are called fast fission. An example is uranium-238. Charged particle fission. Elements with atomic number 9 show fission process with protons, neutrons and alpha particles. The high energy charged particles induce fission in elements even the middle of the periodic table. Atomic number 9 above in the cases charged particles are proton, neutron, alpha particle. This is the one that we fission. The last category is the photo fission. No, remember, light energy. High energy photons induce fission in the heavier elements. 5.1 mega electron gamma rays can produce fission with uranium-238. Apo high energy illa light energy. Apo gamma ray nu parayna electromagnetic wave energy aanu. Aa energy atharam particle vachu namukku ee sambhavam namukku generate cheyyadukkan pattum. Okay.
അടുത്തത് നമ്മളെ സംബന്ധിച്ചോളം എങ്ങനെയാണ് ഒരു ന്യൂക്ലിയർ റിയാക്ഷന്റെ എനർജി കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. നോക്കുക, നമുക്കറിയാം ഐൻസ്റ്റൈന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള E=mc² ആണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഡ്യൂറിംഗ് ന്യൂക്ലിയർ ചേഞ്ചസ് ഐദർ സം മാസ് ഇസ് കൺവേർട്ടഡ് ഇൻ ടു എനർജി ഓർ സം എനർജി ഇസ് കൺവേർട്ടഡ് ഇൻ ടു മാസ് വിച്ച് ഒക്കേഴ്സ് ഇസ് ഡിപെൻഡ് അപ്പോൺ ദ സ്പെസിഫിക് ഓഫ് സ്പെസിഫൈസ് ഓഫ് ദ ഇൻഡിവിജ്വൽ റിയാക്ഷൻ ഫ്രം ദിസ് ചേഞ്ച് in mass we can calculate its energy equivalent using Einstein equation E=mc². അപ്പോൾ എനർജീനെ മാസ് ആയിട്ട് മാസിനെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഫേമസ് ഇക്വേഷൻ വെച്ചിട്ടാണ് നമ്മൾ എനർജി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ ഡിറ്റർമിനിങ് ദ എനർജി ചേഞ്ച് ഓഫ് എ ന്യൂക്ലിയർ റിയാക്ഷൻ എങ്ങനെയാണ് എനർജി ചേഞ്ച് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുക. ടു ഫൈൻഡ് ദ എനർജി ചേഞ്ച് ഫോർ എ ന്യൂക്ലിയർ റിയാക്ഷൻ യു മസ്റ്റ് നോ ദ മാസ് ഓഫ് ഈച്ച് സ്പീഷീസ് ഇൻ ദ ഇക്വേഷൻ ഓഫ് ദ റിയാക്ഷൻ. എല്ലാത്തിൻ്റെയും എന്തറിഞ്ഞിരിക്കണം, മാസ് അറിഞ്ഞിരിക്കണം. To calculate the energy change for a nuclear reaction, എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? കാൽക്കുലേറ്റ് ദ സം ഓഫ് മാസ് ഓഫ് ഓൾ ദ പ്രൊഡക്ട്സ് ആൻഡ് സം ഓഫ് ദ മാസ് ഓഫ് ഓൾ ദ റിയാക്ടൻസ്. എല്ലാ പ്രൊഡക്ട്സിൻ്റെയും എല്ലാ റിയാക്ടൻസിൻ്റെയും എന്ത് കാൽക്കുലേറ്റ് ചെയ്യുക? സം കാൽക്കുലേറ്റ്, മാസ് സം കാൽക്കുലേറ്റ് ചെയ്യുക. നൗ കാൽക്കുലേറ്റ് ദ ചേഞ്ച് ഇൻ മാസ് ബൈ സബ്സ്ട്രാക്ടിങ് ദ കമ്പൈൻഡ് മാസ് ഓഫ് ദ റിയാക്ഷൻസ് റിയാക്ടൻസ് ഫ്രം ദ കമ്പൈൻഡ് മാസ് ഓഫ് ദ പ്രൊഡക്ട്സ്. അപ്പോൾ നമ്മൾ അവിടെ എന്ത് കാണും? ഡിഫറൻസ് കാണണം. ആദ്യമൊക്കെ ഡിഫറൻസ് ആണ് ടോട്ടൽ മാസ് ഓഫ് ദ പ്രൊഡക്ട്സ് ആൻഡ് ടോട്ടൽ മാസ് ഓഫ് ദ റിയാക്ഷൻ. കൺവേർട്ട് ദ ചേഞ്ച് ഇൻ മാസ് ഇൻ ടു ഇക്വാലന്റ് ചേഞ്ച് ഇൻ എനർജി യൂസിങ് ഐൻസ്റ്റൈൻ ഇക്വേഷൻ. എന്നിട്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യുക? കൺവേർട്ട് ദ എനർജി ചേഞ്ച് ഫ്രം ജൂൾ പെർ ആറ്റം ടു കിലോ ജൂൾ പെർ മോൾ ഓഫ് ദി ആറ്റംസ്. അങ്ങനെ നമുക്ക് അതിനെ കൺവേർട്ട് ചെയ്യാം. ഒരു പ്രോബ്ലം ഞാനിവിടെ എക്സാമ്പിളായിട്ട് കാണിച്ചിട്ടുണ്ട്. ന്യൂട്രോൺ യുറേനിയം 235 സ്പ്ലിറ്റ് ഇൻ ടു റുബീഡിയം ആൻഡ് സീസിയം വിത്ത് 3 ഇലക്ട്രോൺസ് ആൻഡ് 3 ന്യൂട്രോൺ. അതിൻ്റെ ആറ്റമിക് മാസ് തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? ഇവിടെ ഇത് റിയാക്റ്റൻസ് ആണ്, ഈ പറയുന്നത് എല്ലാം എന്താണ് പ്രോഡക്ട്സ് ആണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സമ്മ് ചെയ്യുക, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സമ്മ് ചെയ്യുക, ഇതിൻ്റെ ഡിഫറൻസ് എടുക്കുക, ഇൻടു C² ചെയ്താൽ നമ്മുടെ ആൻസറിലോട്ട് എത്താൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്ന ആൻസർ -1.811 × 10^10 കിലോ ജൂൾ പെർ മോൾ ഓഫ് യുറേനിയം 235 എന്നാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം ദ നെഗറ്റീവ് സൈൻ ഇൻഡിക്കേറ്റ്സ് ദ എനർജി ഇസ് റിലീസ്ഡ് ഫ്രം ദ റിയാക്ഷൻ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഇത്തരം പ്രോബ്ലംസ് പരീക്ഷയ്ക്ക് ചോദിക്കും, വളരെ എളുപ്പമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഡെസിമൽ വാല്യൂസ് എല്ലാത്തിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ ആ രീതിയിൽ തന്നെ ഇത് കാൽക്കുലേറ്റ് ചെയ്യണം, റൗണ്ടിങ് ഓഫ് നമ്മൾ ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിയറിയാണ് ലിക്വിഡ് ഡ്രോപ്പ് തിയറി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിന്റെ വേറൊരു പേരാണ് ബോർവിൽ തിയറി ഓഫ് ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറയുന്നത്. ഒരു എസ്സേക്ക് സ്കോപ്പ് ഉള്ള അത്രയും മാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ഭാഗമാണ് നമുക്കിവിടെ പറയാനുള്ളത്. ശ്രദ്ധിക്കുക, നീൽ ബോർ ആൻഡ് വീലർ പുട്ട് ഫോർവേഡ് ദ തിയറി ഓഫ് ന്യൂക്ലിയർ ഫിഷൻ ഇൻ 1939. ദിസ് തിയറി ഇസ് ബേസ്ഡ് ഓൺ ദ ലിക്വിഡ് ഡ്രോപ്പ് മോഡൽ ഓഫ് ദ ന്യൂക്ലിയർ. ഓൺ ദ ബേസിസ് ഓഫ് ദിസ് തിയറി ഇറ്റ് ഇസ് പോസിബിൾ ടു കാൽക്കുലേറ്റ് ദി ആക്ടിവേഷൻ എനർജി ആൻഡ് ക്രിട്ടിക്കൽ എനർജി ഓഫ് ഫിഷൻ ഓഫ് ദി ഡിഫറെന്റ് ന്യൂക്ലിയർ. അപ്പൊ ഈ തിയറിയുടെ അഡ്വാൻറ്റേജ് എന്താണ്? വി ക്യാൻ കാൽക്കുലേറ്റ് ദി ആക്ടിവേഷൻ എനർജി. ആക്ടിവേഷൻ എനർജി മീൻസ് വെൻ, എന്താ പറയുന്ന, ഹൗ മച്ച് എനർജി ഇസ് റിക്വയർഡ് ടു സ്റ്റാർട്ട് ദ ന്യൂക്ലിയർ റിയാക്ഷൻ എന്നുള്ളതാണ്. അപ്പൊ അതിന് നമ്മൾ പറയുന്നത് നോക്കൂ, ഒരു എക്സാമ്പിൾ എടുത്താണ്. ഇപ്പൊ തെർമൽ ന്യൂട്രോൺ ഹിറ്റ് ദ ന്യൂക്ലിയർ, എ കോമ്പൗണ്ട് ന്യൂക്ലിയസ് ഇസ് ഫോംഡ് വിത്ത് സെർട്ടൺ എക്സൈറ്റിംഗ് എനർജി ഡ്യൂ ടു ദ എക്സ്ട്രാ ന്യൂട്രോൺ. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? എക്സൈറ്റിംഗ് എനർജി ഒരു എക്സ്ട്രാ ന്യൂട്രോൺ. ദിസ് എനർജി സെറ്റ്സ് അപ്പ് ദ കമ്പൗണ്ട് ലിക്വിഡ് ഡ്രോപ്പ് ന്യൂക്ലിയസ് ഇൻ ടു ലാപ്ലോസിലേഷൻ. അപ്പോൾ ഇവിടെ കിട്ടുന്ന റിയാക്ഷൻ ആണ് ഈ കാണിച്ചേക്കുന്നത്. കണ്ടോ, 92 യുറേനിയം 235 ന്യൂട്രോൺ കൊണ്ട് ഹിറ്റ് ചെയ്യുമ്പോൾ 92 യുറേനിയം 236 ആയിട്ട് മാറും. ദിസ് ഇസ് വാട്ട് ഇ കോൾ കോമ്പൗണ്ട് ന്യൂക്ലിയർ. വി ഓൾറെഡി എക്സ്പ്ലെയിൻ ദിസ് ഇൻ ദ ഏർലിയർ ക്ലാസ്. എന്നിട്ട് അത് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഈ പറയുന്ന ബേരിയവും ക്രിപ്റ്റോണും ന്യൂട്രോണും ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ. നൗ The vibration sets up the new compound nucleus to deform into the weak surface energy and the Coulomb energy are both changed. So, appo endana the sum of energy of the spherical nucleus. Appo ibide undavuna idinde idu nu parayunnathu Coulomb energy um adu pole thana surface energy yude sum aayirikkum. This can be written as adu endu ezhuthittund A2 into A raised to 2/3 and A3 into S² / A^1/3. ഇത് എ എന്ന് പറഞ്ഞ സർഫസ് ഏരിയ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിനെ എന്തെന്ന് മാറ്റാൻ പറ്റും, 4πr² എന്ന് മാറ്റാൻ പറ്റും. A3 എന്ന് പറയുന്നത് ആ ഫാക്ടറിയുടെ എഴുതിയിട്ടുണ്ട്, 3/5 4 3/5 4πε₀r₀ എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കുക, ഈ വാല്യൂ. ഓക്കെ, ദെൻ
ബാക്കിയൊക്കെ ഇനി കാൽക്കുലേഷൻ ആണ് വരിക. ഇൻ ദ ഫിഷൻ പ്രോസസ് ഇ എസ് ടെൻസ് ടു ടെൻസ് ടു റീസ്റ്റോർ ഇൻ ടു ദ ഒറിജിനൽ ഷേപ്പ് വൈൽ ഇ സി ഹാസ് ടു എഫക്ട് ദ ഇൻക്രീസ് ഇൻ ദ ഡിഫോർമേഷൻ ബിക്കോസ് ദ സർഫസ് എനർജി ഇസ് മിനിമം ഫോർ ദ സ്പിയർ വൈൽ ദ കുളോം എനർജി ഡിക്രീസസ് വിത്ത് ഇൻക്രീസ് ഡിഫോർമേഷൻ. അപ്പോ സ്ഫെറിക്കൽ ന്യൂക്ലിയസ് ഇതാണ്, അതിനെ അത് എന്ത് ചെയ്യുന്നതാണ് എലോങ്ങേറ്റ് ചെയ്യാൻ തുടങ്ങും, അത് ഇതായിട്ട് ക്രിട്ടിക്കൽ സ്റ്റേറ്റിൽ അത് സ്പ്ലിറ്റ് ചെയ്യുന്ന അവസ്ഥയിലായിട്ട് മാറും, അതിനുശേഷം അത് എന്തായിട്ട് രണ്ട് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഇതാണ് നമ്മുടെ ഈ പറയുന്ന ബോർവെൽ തിയറി പറയുന്നത്. കണ്ടോ, ഇതിന്റെ ഒരു മാത്തമാറ്റിക്കൽ അനാലിസിസ് ആണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ രണ്ട് കേസ് എടുക്കുക. അപ്പോൾ ലൈറ്റർ ന്യൂക്ലിയർ, ചെറിയ ന്യൂക്ലിയർ എടുക്കുകയാണെങ്കിൽ എന്താണ് ഇ സി ഇസ് ലെസ് ദാൻ ഇ എസ് എന്ന് പറഞ്ഞാൽ സർഫസ് എനർജി ഗ്രേറ്റർ ദാൻ ദ എന്താ പറയുന്നത് ആക്ടിവേഷൻ എനർജി. സോ ആർ ഡാഷ് ഇസ് ഈക്വൽ ടു ആർ സീറോ ഇൻറ്റു എ റേസ് എ ബൈ ടു റേസ് വൺ ബൈ ത്രീ. ഇതാണ് ആർ ഡാഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എനർജി എന്ന് പറയുന്നത് നമ്മൾ ഈ ആർ ഡാഷിന് പകരം ആ വാല്യൂ, സോ ദ എനർജി ജസ്റ്റ് ആഫ്റ്റർ ദ സെപ്പറേഷൻ നമുക്ക് ഇതിനെ ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അതിൻ്റെ സിംപ്ലിഫിക്കേഷൻ സ്റ്റെപ്പ് നമുക്ക് മനസ്സിലാക്കുക. വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്നും നമുക്ക് പറയാനില്ല, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാന്നുള്ളൂ. സോ ദ ക്രിട്ടിക്കൽ എനർജി ഓഫ് ദ ഡിഫോർമേഷൻ ഫോർ കോസിങ് ഫിഷൻ ഈസ് എ ലീനിയർ ഫംഗ്ഷൻ ഓഫ് പാരാമീറ്റർ ഓഫ് ഇസ് സ്ക്വയർ ബൈ എ ഫോർ ലൈറ്റർ ന്യൂക്ലിയർ. കണ്ടോ, അപ്പൊ അത് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ആണ്. വൈ ഇസ് ഈക്വൽ ടു എം എക്സ് പ്ലസ് സി എന്നുള്ള രീതിയിൽ ഇത് ഡയറക്ട്ലി റിലേറ്റഡ് ആണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അതേസമയം ഹെവി ന്യൂക്ലിയസിന്റെ കേസ് വരുമ്പോൾ സംഭവം കോംപ്ലിക്കേറ്റഡ് ആവും. ഫോർ ഹെവി ന്യൂക്ലിയർ ഇ സി ഇസ് ഗ്രേറ്റർ ദാൻ ഇ എസ്. അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും, നമ്മൾ ഹെൻസ് ഇവൻ എ സ്ലൈറ്റ് ഇനീഷ്യൽ ഡിഫോർമേഷൻ ഓഫ് ദ ഡ്രോപ്പ് വിൽ ടെൻഡ് ടു ബിൽഡ് അപ്പ് അഗെയിൻസ്റ്റ് ദ ഫോഴ്സസ് ഓഫ് സർഫസ് ടെൻഷൻ. അപ്പൊ ഇവിടെ നമ്മൾ ഒരു ഡിഫോർമേഷൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ അസ്യൂം ചെയ്യാം. അസ്യൂമിങ് ദ ഡിഫോർമേഷൻ ടു ഹാവ് ആൻ ആക്സിൽ സിമെട്രി വി ക്യാൻ റൈറ്റ് ദ ഡിസ്റ്റൻസ് ആർ ഓഫ് തീറ്റ അറ്റ് എ പോയിന്റ് ഓഫ് ദ സർഫസ് എന്തെന്ന് എഴുതേണ്ടത് നോക്കുക. ആർ ഈക്വൽ ടു ആർ ഓഫ് തീറ്റ ഇസ് ഈക്വൽ ടു ആർ പ്ലസ് ആർ ഇൻറ്റു സമ്മേഷൻ ഓവർ ആൽഫ വൺ ടി എൽ കോസ് തീറ്റ എന്ന് എഴുതാം. അപ്പൊ ഇത് എക്സ്പാൻഡ് ചെയ്തിട്ടുള്ളതാണ് ഇത് എഴുതിയിരിക്കുന്നത്. നൗ ദ സർഫസ് എനർജി ഓഫ് ദ അൺഡിഫോംഡ് ഡ്രോപ്പ് ഇസ് ഇ എസ് സീറോ ഇസ് ഈക്വൽ ടു ഫോർ ഫൈവ് ആർ സ്ക്വയർ ഇൻറ്റു എസ്. അപ്പൊ ഇവിടെ ഈ ആർ സ്ക്വയർ എന്നുള്ളതാണ് ആർ സീറോ സ്ക്വയർ എ റേഷ്യോ ടു ബൈ ത്രീ എന്ന് റീപ്ലേസ് ചെയ്തിരിക്കുന്നത്. നൗ ദാറ്റ് ഈസ് ഡിഫോംഡ്, ഡിഫോം ചെയ്തു. ഡിഫോം ചെയ്യുമ്പോൾ അവിടുത്തെ എന്തായി, ഇ എസ് ഇസ് ഈക്വൽ ടു ഫോർ ഫൈവ് ആർ സ്ക്വയർ ഓഫ് തീറ്റ ഇൻറ്റു എസ് എന്ന് എഴുതാൻ പറ്റും. ഇനി അതിൽ നമ്മൾ ആ സബ്സ്റ്റിറ്റ്യൂഷൻ നമ്മൾ വരുത്താണ് ചെയ്യുന്നത്. ആ പറയുന്ന തൊട്ട് മുമ്പ് തന്നിട്ടുള്ള ഈ പറയുന്ന ആർ സ്ക്വയർ എന്താന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് നമ്മൾ. ഓക്കെ, അപ്പോൾ അത് ആ വാല്യൂലാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തി കഴിയുമ്പോൾ കിട്ടുന്നതാണ് ഇത്. അതിന്റെ സിംപ്ലിഫിക്കേഷൻ ചെയ്തു, ദെൻ ചെയ്തു കഴിഞ്ഞപ്പോൾ ഡെൽറ്റ എസ് ഇസ് ഈക്വൽ ടു ഇ എസ് മൈനസ് ഇ സീറോ ആണ്. അത് ചെയ്തു കഴിഞ്ഞപ്പോൾ കിട്ടുന്ന ഇക്വേഷൻ ഇതാണ്. സോ ദെൻ നൗ ദ കൂളോംബ് എനർജി ഫോർ അൺഡിഫോംഡ് ഡ്രോപ്പ് ഈസ് എന്താ കിട്ടിയിരുന്നത്, ത്രീ ബൈ ഫൈവ് ഇൻറ്റു ഇസ് സ്ക്വയർ ഇ സ്ക്വയർ ബൈ ഫോർ ബൈ ഫോർ സീറോ ആർ സീറോ ഇൻറ്റു എ റേസ് ടു വൺ ബൈ ത്രീ. അതുപോലെ തന്നെ ഡിഫോംഡ് കേസിൽ നമുക്ക് ഇതിനെ ഇങ്ങനെ എഴുതാൻ പറ്റും. ദയർഫോർ ഡെൽറ്റ ഇ സി, അതായത് ചേഞ്ച് ഇൻ എനർജി ഇസ് ഈക്വൽ ടു ക്രിട്ടിക്കൽ എനർജി ഇസ് ഈക്വൽ ടു ഇ സി മൈനസ് ഇ സീറോ. ഇതിൽ നിന്നും ഈ സംഭവം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് ഈ പറയുന്ന ബോർ വീൽ മോഡൽ വെച്ചിട്ട് നമുക്ക് പ്രധാനമായിട്ടും ക്രിട്ടിക്കൽ എനർജിയും ആക്ടിവേഷൻ എനർജി പോലുള്ള സാധനങ്ങൾ കണ്ടുപിടിക്കാന്നുള്ളതാണ്. അപ്പൊ അതിന്റെ കാൽക്കുലേഷൻ ആണ് ഈ തന്നിട്ടുള്ളത്. അപ്പൊ അതിൽ സിംപ്ലിഫൈ ചെയ്ത് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ ഒരു കേസാണ്. എന്താണ്, ഇഫ് ഡെൽറ്റ ഈസ് ഗ്രേറ്റർ ദാൻ സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേഞ്ച് ഇൻ എനർജി. അപ്പൊ എന്താണ് ഇഫ്, എപ്പോഴാണ് ടു ഇ എസ് ഒ ഈസ് ഗ്രേറ്റർ ദാൻ ഇ സി ഒ, ദ ഡ്രോപ്പ് ഈസ് സ്റ്റേബിൾ ഫോർ സ്മോൾ ഡിസ്റ്റോർഷൻ. ദെൻ ഇഫ് ഡെൽറ്റ ഈസ് ലെസ് ദാൻ സീറോ, ടു ഇ എസ് ഇസ് ലെസ് ദാൻ എന്താ പറയുന്നത് ഇ സീറോ, ദ ഫിഷൻ മേ ഒക്കർ സ്പോണ്ടേനിയസ്ലി. അപ്പൊ അവിടെ നമുക്ക് ഫിഷൻ ഉണ്ടാവാനുള്ള കണ്ടീഷൻ ആണ് ഈ പറയുന്നത്. And the condition for fission is it's a square by a must be greater than 2a2 by a3. ഇതില് a2 ഉം a3 ഉം ഇവിടെ തന്നിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് ഇതൊരു കോൺസ്റ്റന്റ് ആണെന്ന് വെരിഫൈ ചെയ്യാം. ആ വാല്യൂവിനെങ്കാട്ടും കൂടുതലായിരിക്കണം ഇറ്റ്സ് സ്ക്വയർ ബൈ എ എന്ന് പറയുന്ന സംഭവം. അങ്ങനെയാണെങ്കിൽ അവിടെ എന്ത് നടക്കും, ന്യൂക്ലിയർ റിയാക്ഷൻ നടക്കുമെന്ന് നമുക്ക് പറയാം. അപ്പോ ഇവിടെ നമ്മൾ എടുക്കുന്ന, അപ്പോ ഇവിടെ പറയുന്ന ഒരു കേസ് നോക്കിയ ഇറ്റ്സ് എ സ്ക്വയർ ബൈ എ ഇസ് ഗ്രേറ്റർ ദാൻ ഫിഫ്റ്റി, അങ്ങനെ എടുക്കുന്നതാണെങ്കിൽ അല്ലെങ്കിൽ അപ്രോക്സിമേറ്റ്ലി. സോ ദ റേഷ്യോ ഇ സി ഒ ബൈ എന്നാണ് ക്രിട്ടിക്കൽ പാരാമീറ്റർ. കണ്ടോ, അപ്പൊ അതിൽ നിന്നാണ് ഇത് ഇതൊരു എക്സാമ്പിൾ എടുത്ത് സോൾവ് ചെയ്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. നമ്മൾ ആ കണ്ടീഷൻ മാത്രം പഠിച്ചാൽ മതി. എന്താ കണ്ടീഷൻ, ഇറ്റ്സ് എ സ്ക്വയർ ബൈ എ ഷുഡ് ബി ഗ്രേറ്റർ ദാൻ ആ കോൺസ്റ്റന്റ് എന്ന് പറയുന്ന വാല്യൂല്. അങ്ങനെ ഫോർ വീലർ തിയറി നമ്മൾ വെച്ചിട്ട് ആക്ടിവേഷൻ എനർജിയും ക്രിട്ടിക്കൽ എനർജിയും വളരെ കൃത്യമായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിൽ എസ് എ ക്വസ്റ്റൻ എടുത്ത് ചോദിക്കാൻ